ഗുഡ് മോർണിംഗ് ഗൈസ്. ഇന്നതാ ഞങ്ങളുടെ പേർത്തിലെ ട്രെയിൻ സ്റ്റേഷൻ്റെ കാര്യങ്ങളും അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ ട്രെയിൻ സ്റ്റേഷൻ. ഇവിടെ നല്ലൊരു ഇൻഫർമേഷൻ ബട്ടൺ ഉണ്ട്. സോ ഇത് ലൗഡായിട്ട് പറയുന്ന സാധനമാണ്. അപ്പം വായിക്കാനൊക്കെ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് അക്കോമഡേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ കറക്റ്റ് സമയത്താണ് ട്രെയിൻ വരുന്നത്. 1 മിനിറ്റ് എന്ന് കാണിക്കുന്നു ബോർഡിൽ. ട്രെയിൻ എത്തിക്കഴിഞ്ഞു. വളരെ പങ്ക്ച്വലാണ്. അത് വളരെ ഹെൽപ്ഫുൾ ആട്ടോ. പിന്നെ നമുക്ക് കയറണമെങ്കിൽ ഇതുപോലെ ബട്ടണൊക്കെ പ്രസ് ചെയ്ത് കയറണം, അല്ലെങ്കിൽ ഡോറും തുറക്കില്ല, ട്രെയിനിൻ്റെ പാട്ടിനും പോകും. അപ്പോൾ അത് സൂക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഞങ്ങളുടെ ഈ ഒരു ഏരിയയിൽ എല്ലാ ഒരു 10-15 മിനിറ്റ്സ് ഒക്കെ കൂടുമ്പോഴാണ് ട്രെയിൻ വരുന്നത്. കുറച്ചുകൂടെ ബിസി ആയിട്ടുള്ള ഏരിയാസിൽ കുറച്ചുകൂടെ ഫ്രീക്വൻ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ പേർത്തിലെ മെയിൻ ട്രെയിൻ സ്റ്റേഷൻ. ഇവിടെ ഒരു 8 പ്ലാറ്റ്ഫോം ഉണ്ട്. അണ്ടർഗ്രൗണ്ടും ഓവർഗ്രൗണ്ടും ഒക്കെ ആയിട്ട് പല പല പ്ലാറ്റ്ഫോമിലോട്ട് പല വഴിക്കാണ് ട്രെയിൻ പോകുന്നത്. പിന്നെ നമ്മൾ ഇതുപോലെ ടാഗ് ഔട്ട് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ടിക്കറ്റിന്റെ ഫെയർ കാണിക്കും. പിന്നെ കാർഡില്ലാത്തവർക്ക് ഇതുപോലത്തെ ടിക്കറ്റ് മെഷീൻസിൽ നമുക്ക് ഫിസിക്കൽ ടിക്കറ്റ് മേടിക്കാം. അപ്പോൾ